സിലിണ്ടർ കിറ്റ് നമ്മളിപ്പോൾ എടുത്തിട്ടുണ്ട്. പിസ്റ്റൺ ഇൻസ്റ്റാൾ ചെയ്യാൻ പോവാണ്. പിസ്റ്റൺ ആദ്യം കയറ്റണം സിലിണ്ടറിനകത്തോട്ട്, എന്നാൽ മാത്രമേ നമുക്ക് ഈ സിലിണ്ടർ അതിൽ ഇൻസ്റ്റാൾ ചെയ്ത് കണക്ടറോട് പിന്നൊക്കെ ഇട്ട് സെറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിനുവേണ്ടി നമ്മളിപ്പോൾ പിസ്റ്റൺ കംപ്രസർ എടുത്തിട്ടുണ്ട്. പിസ്റ്റൺ റിങ്സ് കംപ്രസ് ചെയ്ത് ചുരുക്കാൻ വേണ്ടിയാണ് നമ്മൾ ലോക്ക് ചെയ്തിട്ട് ഒരു ചെറിയൊരു തടി പിടിയുള്ള ഹാമർ എടുത്ത് ജസ്റ്റ് ഒന്ന് തട്ടി ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ നമ്മൾ സിലിണ്ടറിനകത്ത് പിസ്റ്റൺ കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ക്രാങ്ക് ബാലൻസറാണ്. ബാലൻസ് ചെയ്യാനുള്ള ടൈമിങ് കറക്റ്റ് ചെയ്യണം. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ ടൈമിംഗ് ബെൽറ്റ് ഇൻസ്റ്റാൾ ചെയ്തതിൻ്റെ ടെൻഷനർ ബെയറിംഗ് കറക്റ്റ് രീതിയിൽ സെറ്റ് ചെയ്യണം. ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സെയ്ദ് ഷജാൻ. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗായ്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ മഹീന്ദ്ര ജീത്തോയുടെ എഞ്ചിൻ സെറ്റിംഗ് ആണ്. എഞ്ചിൻ വന്നിട്ടുണ്ട്. രണ്ടാമത്തെ വീഡിയോ ആണ്. എഞ്ചിൻ നമ്മൾ റിമൂവ് ചെയ്യുന്ന വീഡിയോ ആദ്യം നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവർക്കുണ്ടെങ്കിൽ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുത്തിരിക്കാം. അപ്പോൾ ഇത് രണ്ടാമത് എഞ്ചിൻ സെറ്റ് ചെയ്യുന്ന വീഡിയോ ആണ്. എഞ്ചിൻ ലെയ്ത്തിലൊക്കെ കൊടുത്ത് നമ്മളിപ്പോൾ ഫുൾ എഞ്ചിൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സിലിണ്ടർ കിറ്റ്, പിന്നെ അതുപോലെ തന്നെ ക്രാങ്ക്, ഓയിൽ പമ്പ്, അതുപോലെ തന്നെ വാട്ടർ പമ്പ്, ടൈമിംഗ് ബെൽറ്റ്, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം പുതിയതാണ്. പിസ്റ്റൺ റിങ്സ്, സ്ലീവ്, പിന്നെ ഹെഡ് ലെയ്ത്തി കൊടുത്ത് വാൽവൊക്കെ മാറി അതിൻ്റെ സ്റ്റം സീലും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ ഇതുപോലുള്ള വീഡിയോ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. ഓയിലിക്കൊണ്ട് ഇതാണ് ടൈമിംഗ് ചെയിനിന്റെ സെക്ഷൻ എന്ന് പറയുന്നത്. നമ്മളിപ്പോ പേർക്കട ജംഗ്ഷനിലെത്തിയിട്ടുണ്ട്. ഫസ്റ്റ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സോളാറിംഗ് സിസ്റ്റത്തെ കുറിച്ചാണ്. ഇപ്പോൾ ഞാനും ഒരുപാട് ആഗ്രഹിച്ചു ഒരു മിനി കൂപ്പർ സ്വന്തമാക്കണമെന്ന്. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ എൻജിൻ കവർ പുതിയത് നമ്മളിപ്പോൾ എടുത്തിട്ടുണ്ട്. എൻജിൻ കവർ പൊട്ടി പോയതാണ്. അപ്പോൾ നമ്മൾ ത്രസ്റ്റ് വാഷറും ബെയറിങ്ങും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഇതിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ക്രാങ്ക് ബാലൻസറിൻ്റെ ബെയറിങ് നമ്മളിപ്പോൾ ഇതിൽ സെറ്റ് ചെയ്തിട്ടാണ് ഇപ്പോൾ ലെയ്ത്തിൽ നിന്ന് കൊണ്ടുവന്നത്. ഓയിൽ സ്പ്രേ ജെറ്റ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഗൈസ് ക്രാങ്ക് ഷാഫ്റ്റ് എന്ന് പറയുമ്പോൾ ക്രാങ്ക്. ഇതിൽ തന്നെ കണക്റ്റഡ് റോഡ് ആദ്യം നമ്മൾ സെറ്റ് ചെയ്ത് അതിൻ്റെ ബെയറിങ്ങും കാര്യങ്ങളെല്ലാം ആയിട്ട് കറക്റ്റ് ടോർക്കിൽ ബോൾട്ട് ടൈറ്റ് ചെയ്ത് ഇതിൽ കൂടി തന്നെ ഇതിൻ്റെ ക്രാങ്ക് സെൻസറും കൂടി വീലും കൂടി ഇതിൽ തന്നെ ഇൻസ്റ്റാൾ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കറക്കി നോക്കിയപ്പോഴേക്കും നല്ല ഫ്രീ ആണ്. നല്ല ഫ്രീ എപ്പോഴും വേണം. നല്ല സ്മൂത്തായിട്ട് തന്നെ കറങ്ങണം. നല്ല ഒരു ടൈറ്റോ ഒരു ഉടക്കോ ഒന്നും പാടില്ല. അപ്പോൾ നല്ല സ്മൂത്തായിട്ടുണ്ട്. എൻജിൻ കവറിൽ ഇതാണ് ക്രാങ്കിൻ്റെ ടൈമിംഗ് എന്ന് പറയുമ്പോൾ അടിയിലായിട്ട് വരും. അപ്പോൾ സെൻസർ വീല് കണ്ടല്ലോ, ഇതാണ് സെൻസർ വീല്. പിന്നെ സ്പ്രേ ജെറ്റ് കാണിക്കുന്നതാണ്. ഇത് ഓയിൽ പമ്പായി കണക്റ്റിംഗ് റോഡ് പിന്നിൽ പിസ്റ്റൺ പിന്നിൽ എപ്പോഴും സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കും ഓയിൽ. അപ്പോൾ ഇതാണ്. പിന്നെ വരുന്നത് ഇത് ക്രാങ്ക് ബാലൻസറാണ്. ബാലൻസറിൽ ഒരു ടൈമിംഗ് കൊടുത്തിട്ടുണ്ട്. 2 വെട്ട് ഒരു ഡോട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിലായിട്ട് കറക്റ്റ് ടൈമിങ്ങിൽ വെച്ച് കൊടുക്കണം. ഈ ബാലൻസർ സിംഗിൾ സിലിണ്ടർ വരുന്ന CC കൂടിയ വാഹനത്തിലൊക്കെ വരുന്നതായിരിക്കും ഈ ബാലൻസർ. കറക്റ്റായിട്ട് ബാലൻസ് ചെയ്ത് വർക്ക് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ കണക്റ്റിംഗ് റോഡിൻ്റെ ബുഷും കാര്യങ്ങളെല്ലാം നമ്മളിതിൽ സെറ്റായിട്ട് തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ടൈമിങ് ഹോളാണ്. ഈ ക്രാങ്കിൽ വരുന്ന ടൈമിങ് മാർക്കാണ്. അടിയിലൊരു നെട്ടുണ്ട്. അത് കൊടുത്തിട്ട് ഒരു ബോൾട്ട് കയറ്റി പിസ്റ്റൺ TDCയിൽ നിൽക്കുന്ന രീതിയിലാണ് വരുന്നത്. ഇനി നമുക്ക് അടുത്ത കവർ, എൻജിൻ കവറിൽ ഇതിൻ്റെ ഓയിലിൻ്റെ ഇതുണ്ട്, ഷാഫ്റ്റുണ്ട്. ഈ ഷാഫ്റ്റ് കയറി കറങ്ങാനായിട്ട് ജസ്റ്റ് ഒന്ന് ഓയിലിട്ടിട്ട് ഇതിൻ്റെ ഒരു ഗിയർ വരുന്നുണ്ട്, ഓയിൽ പമ്പ് ഗിയർ. ഇതൊരു ഫൈബറിലാണ് വരുന്നത്, പ്ലാസ്റ്റിക് ഗിയറാണ് വരുന്നത്. അപ്പോൾ ഇത് ഇൻസ്റ്റാൾ ചെയ്യുന്ന ലോക്കും കാര്യങ്ങളും വരുന്നുണ്ട്. ഇത് വെച്ച് ഇൻസ്റ്റാൾ ചെയ്ത് ത്രെഡ് ലോക്കർ വെച്ച് ഇതിൻ്റെ നെറ്റ് ടൈറ്റ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ത്രസ്റ്റ് വാഷറും ഈ ഒരു ക്രാങ്ക് കറങ്ങാനായിട്ട് നമ്മളിപ്പോൾ ഈ ഒരു കവറിലും വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇതാണ് സിലിണ്ടർ എന്ന് പറയുമ്പോൾ. സിലിണ്ടർ കിറ്റായിട്ട് വരും. പിസ്റ്റനും അതുപോലെ തന്നെ റിങ്സ് ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്, ലോക്കും കാര്യങ്ങളെല്ലാം. അപ്പോൾ നമ്മളിപ്പോൾ ഓയിൽ പമ്പ് സ്റ്റൈനറും ഇട്ട് സെറ്റ് ചെയ്തു. ഓയിൽ പമ്പ് ഗിയറും നമ്മളിപ്പോൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓയിൽ പമ്പ് ഇപ്പോൾ 2 കവറും നമ്മളായിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ ത്രെഡ് ലോക്കർ പേസ്റ്റ് 3 ബോണ്ട് പേസ്റ്റ് നമ്മളിപ്പോൾ ആഡ് ചെയ്യുകയാണ്. അപ്പോൾ നല്ലതുപോലെ 3 ബോണ്ട് പേസ്റ്റ് ആഡ് ചെയ്ത് അതുപോലെ തന്നെ ഓയിൽ പമ്പ് വരുന്ന റിങ്ങിൽ നമ്മളിപ്പോൾ പേസ്റ്റ് തേക്കുന്നില്ല. അപ്പോൾ പേസ്റ്റ് ഓടി അടഞ്ഞു പോയാൽ ഓയിൽ പമ്പാവാൻ പാടായിരിക്കും. ബാക്കിയുള്ള ഭാഗത്തേക്ക് 3 ബോണ്ട് പേസ്റ്റ് നമ്മളിപ്പോൾ ആഡ് ചെയ്യുക. ഒരു പശയാണ്. ഈ പശയാണ് ഓയിൽ ലീക്ക് ആവാതിരിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എൻജിൻ കവറിൽ നമ്മൾ നല്ലതുപോലെ പശ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് അടുത്ത കവറിലാണ് ഓയിൽ പമ്പിൻ്റെ ഗിയറൊക്കെ വരുന്നത്, അടുത്ത എൻജിൻ കവറിൽ. അപ്പോൾ ഒന്നാമത്തെ കവറിലാണ്. ബാക്കി ക്രാങ്കും ബാലൻസറും നമ്മളിപ്പോൾ സെറ്റ് ചെയ്തു, കണക്ട് ഉണ്ടാകും. ഇത് എന്ന് പറയുമ്പോൾ രണ്ടാമത്തെ കവർ. ഇതിൽ ഓയിൽ പമ്പ് ഗിയർ മാത്രമേ വരത്തുള്ളൂ. നമ്മളിപ്പോൾ കറക്റ്റ് രീതിയിൽ പോലെ ഓയിൽ പമ്പ് കറക്റ്റ് ഒരു 10 സ്പാനർ വെച്ച് ജസ്റ്റ് ഒന്ന് കറക്കി ഇൻസ്റ്റാൾ ചെയ്ത് സ്റ്റഡി കറക്റ്റ് ചെയ്ത് ബോൾട്ടൊക്കെ നമ്മളിപ്പോൾ ഇട്ട്
ഏത് ബോൾട്ടാണോ ആ കറക്റ്റ് രീതിയിൽ നമ്മളിപ്പോൾ സെറ്റ് ചെയ്ത് കൊടുക്കും. ഇനി നമ്മളിപ്പോൾ പശ ഉണങ്ങുന്നതിന് മുന്നോടിയായിട്ട് ബോൾട്ടെല്ലാം കറക്റ്റ് രീതിയിൽ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കും. ഒരു 12ൻ്റെ ഒരു 10-12 ബോൾട്ട് വരുന്നുണ്ട് കറക്റ്റ് രീതിയിൽ. ചുറ്റു ബോൾട്ടാണ് എൻജിൻ കവറിൽ വരുന്നത്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ കറക്റ്റ് ടോർക്ക് അനുസരിച്ച് നമ്മളിപ്പോൾ ടൈറ്റ് ചെയ്ത് എല്ലാ ബോൾട്ടും അത് ഒരുപോലെ ടൈറ്റ് ചെയ്ത് കൊടുക്കും. ഇനി വരുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഓയിൽ സീലാണ്, ക്രാങ്ക് ഓയിൽ സീൽ കറക്റ്റ് രീതിയിൽ പോലെ നമ്മളിപ്പോൾ സെറ്റ് ചെയ്യും. പിന്നെ വരുന്നത് ഇതിൻ്റെ ഓയിൽ പമ്പാണ്. ഓയിൽ പമ്പ് നമ്മൾ പുതിയത് തന്നെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പഴയ സാധനങ്ങളാണ് സൈഡിൽ മാറ്റി വെച്ചിരിക്കുന്നത്, എല്ലാം പൊട്ടിത്തരിപ്പണായി പോയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വരുന്നതെന്ന് വെച്ചാൽ ഓയിൽ സീലിൽ കുറച്ച് പേസ്റ്റ് നമ്മൾ ആഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ക്രാങ്ക് ഓയിൽ സീൽ ഫ്രണ്ടും ബാക്കും വരുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് തട്ടി കയറ്റി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ റിയർ ഓയിൽ സീലാണ്. ഇത് ഫ്ലൈ വീൽ വരുന്ന ക്രാങ്ക് റിയർ ഓയിൽ സീലാണ്. ഓയിൽ പുറത്തോട്ട് പോകാതിരിക്കാൻ വേണ്ടിയുള്ള ഓയിൽ സീൽ. ഇതും അതുപോലെ തന്നെ പേസ്റ്റും കാര്യങ്ങളും വെച്ച് ജസ്റ്റ് ഒന്ന് തട്ടി കൈ കൊണ്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് കയറി കറക്റ്റ് രീതിക്ക് നമ്മളിപ്പോൾ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയാണ് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം വരുന്നത്. അപ്പോൾ ഇതെല്ലാം മഹീന്ദ്രയുടെ ജിനിയൻ പാഴ്സാണ്, ഒറിജിനലാണ്. അപ്പോൾ റേറ്റ് അല്പം കൂടുതലാണ്. ഇതാണ് പഴയ ഓയിൽ പമ്പും പഴയ പിസ്റ്റണും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതാണ് പൊട്ടിത്തരിപ്പണമായത്. പഴയ വീഡിയോ കണ്ടാൽ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ എല്ലാം അറിയാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിരിക്കുക. അപ്പോൾ നമ്മൾ ഓയിൽ സീലും ഫ്രണ്ട് ഓയിൽ സീലും ബാക്ക് ഓയിൽ സീലും നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ പുതിയ ഓയിൽ പമ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. റിങ്ങും കാര്യങ്ങളെല്ലാം ഇട്ടിട്ടുണ്ട്. 3 റിങ് വരുന്നുണ്ട് ഓയിൽ പമ്പിൽ. അപ്പോൾ റിങ് ഇൻസ്റ്റാൾ ചെയ്ത് അതും 10ൻ്റെ ഒരു 6-7 ബോൾട്ട് വരുന്നുണ്ട്. അത് നമ്മളിപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ ടൈമിങ്ങിൻ്റെ ഒരു നെറ്റ് അല്ലെങ്കിൽ നെറ്റാണ്. അപ്പോൾ പുതിയ വാട്ടർ പമ്പ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സിലിണ്ടർ പിസ്റ്റൺ എടുത്തിട്ടുണ്ട്. പിസ്റ്റണിൽ കൂടെ തന്നെ പിന്ന് വരുന്നുണ്ട്, ലോക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ റിങ്സും വരുന്നുണ്ട്, പിസ്റ്റൺ റിങ്സ് 2 കംപ്രഷർ റിങ്ങും ഒരു ഓയിൽ റിങ്ങും വരുന്നുണ്ട്. അപ്പോൾ ആരോ മാർക്ക് കൊടുത്തിട്ടുണ്ട്. ആ ആരോ മാർക്ക് കറക്റ്റ് രീതിയിൽ നമ്മളിപ്പോൾ സെറ്റ് ചെയ്യും. അതുപോലെ തന്നെ ഇതിൻ്റെ ടൈമിംഗ് ബെൽറ്റ്, പിന്നെ ബെൽറ്റ് ടെൻഷനറാണ്, ബെൽറ്റ് ടൈറ്റ് ചെയ്ത് നിർത്താൻ. പിന്നെ ഫ്ലൈ വീൽ ബോൾട്ട് ഒരു 5 എണ്ണം നമ്മളിപ്പോൾ എടുത്തിട്ടുണ്ട്. 5 ബോൾട്ടും ഇതിൽ ഒടിഞ്ഞാണ് ക്രാങ്കിലിരുന്നത്. അതുപോലെ തന്നെ ഹെഡ് ഗ്യാസ്കറ്റ് പുതിയത് തന്നെ നമ്മളിപ്പോൾ സെറ്റ് ചെയ്യും. എല്ലാം സ്റ്റാൻഡേർഡാണ്. അപ്പോൾ പഴയ കണക്റ്റിംഗ് റാഡും ബെയറിങ്ങും കണക്റ്റിംഗ് റാഡും കണ്ടോ വൈസ്. ഇനി നമുക്ക് ഇതിൻ്റെ ഓയിൽ പമ്പിൽ ജസ്റ്റ് ഓയിൽ ഫിൽറ്റർ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ നമ്മൾ പുതിയ എഞ്ചിൻ സെറ്റ് ചെയ്യുമ്പോൾ ഓയിൽ ഫിൽറ്ററിൽ ജസ്റ്റ് ഒന്ന് ഓയിൽ നിറച്ചിട്ട് എഞ്ചിൻ സ്ട്രൈറ്റ് ആയിട്ട് വെച്ചിട്ട് ഓയിൽ ഫിൽറ്റർ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് സ്റ്റാർട്ടിങ് സമയത്ത് ഓയിൽ പമ്പ് ചെയ്ത് ഹെഡിലോട്ട് എത്തിക്കും, എഞ്ചിൻ്റെ എല്ലാ ഭാഗത്തോട്ടും. അപ്പോൾ അതിന് വേണ്ടിയാണ് അങ്ങനെ നമ്മളിപ്പോൾ സെറ്റ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ സ്ലീവിൽ ഒരു റിങ് വരുന്നുണ്ട്. റിങ് കറക്റ്റ് രീതിയിൽ റിങ്ങിൽ പേസ്റ്റും അതുപോലെ തന്നെ ഇതിൽ സ്റ്റഡി കറക്റ്റ് ചെയ്ത് കൊടുക്കണം. സിലിണ്ടർ ഇറക്കാനായിട്ട് 2 സ്റ്റഡി വരുന്നുണ്ട്. അതുപോലെ തന്നെ സിലിണ്ടറിൽ പിസ്റ്റൺ ഇനി ഇൻസ്റ്റാൾ ചെയ്യണം. പിസ്റ്റൺ ഇൻസ്റ്റാൾ ചെയ്താൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ സ്ലീവ് ഇറക്കി കണക്റ്റിംഗ് റോഡുമായിട്ട് ഘടിപ്പിക്കാൻ കഴിയത്തുള്ളൂ. അങ്ങനെ നമ്മളിപ്പോൾ ഓയിൽ റിങ് 2 കംപ്രഷൻ റിങ് 2-3 കോണ് രീതിയിലായിട്ട് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. 3 ഒരുപോലെ വരാൻ പാടില്ല. കോണ് രീതിയിൽ പിസ്റ്റൺ കംപ്രസർ വെച്ച് നമ്മളിപ്പോൾ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കും. പിസ്റ്റൺ കംപ്രസർ നമ്മളിപ്പോൾ എടുത്തിട്ടുണ്ട്. പിസ്റ്റൺ റിങ്സ് ചുരുക്കിയാൽ മാത്രമേ ഈ സ്ലീവിനകത്തോട്ട് കയറി പോകത്തുള്ളൂ. അപ്പോൾ ഓരോ മാർക്ക് പിസ്റ്റണിൽ വരുന്ന കറക്റ്റ് രീതിയിൽ നമ്മളിപ്പോൾ സെറ്റ് ചെയ്യും. അപ്പോൾ ഇങ്ങനെയാണ് പിസ്റ്റൺ സ്ലീവിനകത്ത് ഇറക്കേണ്ട പിസ്റ്റൺ കംപ്രസറാണിത്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രൊസീജിയർ നടക്കുന്നത്. നമ്മൾ ഒരു തടി ഹാമർ വെച്ച് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് സ്ലീവിനകത്ത് പിസ്റ്റൺ കയറി അകത്തോട്ട് പോകും. ജസ്റ്റ് ഒന്ന് തട്ടി ഇറക്കി താഴോട്ട് വരുന്ന പിസ്റ്റൺ പിന്ന് കറക്റ്റ് ചെയ്ത് രീതിക്ക് നമ്മളിപ്പോൾ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കും. ജസ്റ്റ് ഒന്ന് കയറ്റി ഇതിൻ്റെ പിസ്റ്റൺ പിന്ന്, ഗജം പിന്നെന്ന് തന്നെ പേര് പറയും. പിസ്റ്റൺ പിന്നും കണക്റ്റിംഗ് റോഡുമായിട്ട് കറക്റ്റ് രീതിയിൽ നമ്മളിപ്പോൾ സെറ്റ് ചെയ്ത് ഒരു സർക്കിളിപ്പ് ലോക്കുണ്ട്. ആദ്യം നമ്മളിപ്പോൾ ഒരു ലോക്ക് മറു സൈഡ് നമ്മളിപ്പോൾ ഇട്ടിട്ടാണ് ഒരു സൈഡ് നമ്മളിപ്പോൾ പിന്നെ കയറ്റി ഇൻസ്റ്റാൾ ചെയ്യുന്നത്. പിന്നെ കയറ്റുന്നതിനനുസരിച്ച് അതിനോടൊപ്പം തന്നെ ഇതിനകത്ത് ഒരു പേപ്പർ കാര്യങ്ങളും എന്തെങ്കിലും വെച്ചിട്ട് നമ്മളിപ്പോൾ പേപ്പറോ തുണിയോ വെച്ച് പുതിയ സർക്കിളിപ്പ് പിന്നെ ഇൻസ്റ്റാൾ ചെയ്തുള്ളൂ. ഈ പിന്നിൽ വരുന്ന ക്ലിപ്പ് വല്ലതും എഞ്ചിൻ്റെ അകത്തോട്ട് പോയി പിന്നെ വീണ്ടും പൊളിക്കേണ്ടി വരും. അതിനാണ് ഈ പേപ്പർ നമ്മൾ വെച്ചിരിക്കുന്നത്. ഇതിനകത്ത് തറയിൽ പോയാലും വേറെ വിഷയങ്ങളൊന്നുമില്ല എന്നും പറഞ്ഞാണ്. അപ്പോൾ നമ്മളിപ്പോൾ സ്ലീവ് കറക്റ്റ് രീതിയിൽ ഇറക്കിയിട്ടുണ്ട്. സിലിണ്ടർ കറക്റ്റ് അടിപൊളിയായിട്ട് നമ്മളിപ്പോൾ സെറ്റ് ചെയ്ത് ഇനി വരുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഹെഡ് ഗാസ്കറ്റും ഹെഡുമാണ് നല്ലതുപോലെ ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ പിസ്റ്റൺ TDCന്ന് ജസ്റ്റ് താഴോട്ട് നിർത്തിയിട്ട് മാത്രമേ നമ്മളിപ്പോൾ ഹെഡ് സെറ്റ് ചെയ്യത്തുള്ളൂ. അപ്പോൾ സ്ലീവ് കറക്റ്റായിട്ട് നമ്മളിപ്പോൾ സെറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 സ്റ്റഡിയും വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് നേരത്തെ കാണിച്ചതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ബോൾട്ട് ക്രാങ്കിൽ ലോക്ക് ചെയ്യുന്ന TDC മാർക്കാണ്, ടൈമിംഗ് മാർക്കാണ്.
അപ്പോൾ ആ ഒരു രീതിക്ക് നമ്മളിപ്പോൾ എടുത്ത് ലോക്ക് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് പിസ്റ്റൺ താഴോട്ടാക്കി ഹെഡ് സെറ്റ് ചെയ്യും. ബട്ട് വാൾവ് ഇടിക്കാത്ത രീതിയിൽ നമ്മളിപ്പോൾ ഹെഡ് സെറ്റ് ചെയ്യും. ഇപ്പോൾ ടൈമിങ് ഇപ്പോൾ കറക്റ്റ് രീതിക്ക് നമ്മളിപ്പോൾ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി വരുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഹെഡാണ്. അപ്പോൾ എൻജിൻ ഒന്ന് സ്ട്രൈറ്റായിട്ട് വെച്ചതിന് ശേഷം ഇതിൻ്റെ ഹെഡ് നമ്മളിപ്പോൾ ഇൻസ്റ്റാൾ ചെയ്യും. ഹെഡിൽ ഗ്യാസ്കറ്റ് മുന്നോടിയായിട്ട് ഇതിൻ്റെ ടോപ്പ് ഒരു മാർക്ക് കൊടുത്തിട്ടുണ്ട്. ടോപ്പ് എന്ന് എഴുതിയ ഭാഗം മുകളിലോട്ട്, അതുപോലെ തന്നെ ഓയിൽ ഹോള് ഇതിൽ കറക്റ്റ് രീതിയിൽ നമ്മളിപ്പോൾ നോക്കി വേണം സെറ്റ് ചെയ്യാനായിട്ട്. തിരിഞ്ഞു പോയാൽ നമുക്ക് പണി കിട്ടും. അപ്പോൾ കറക്റ്റ് രീതിയിൽ ഓയിൽ ഹോൾ നോക്കി വേണം നമ്മളിപ്പോൾ ഗ്യാസ്കറ്റ് സെറ്റ് ചെയ്യാം. ഹെഡ് ഗ്യാസ്കറ്റ് എന്ന് പറയുമ്പോൾ ഓയിലിനെയും ഗ്യാസിനെയും അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളും കൺട്രോൾ ചെയ്യാനാണ്. പുതിയ വാൾവും അതുപോലെ തന്നെ സ്റ്റംസീലും വാൽവ് സെറ്റ് എല്ലാം നമ്മളിപ്പോൾ കറക്റ്റ് ചെയ്ത് ഹെഡും അടിപൊളിയായിട്ട് പുതിയതുപോലെ ആക്കി എടുത്തിട്ടുണ്ട് ഹെഡ്ലൈറ്റിൽ കൊടുത്തിട്ട്. അപ്പോൾ 4 ബോൾട്ടും വാഷറും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഈ 4 ബോൾട്ടും നമ്മളിപ്പോൾ കറക്റ്റ് രീതിയിൽ ടോർക്ക് അനുസരിച്ച് നമ്മളിപ്പോൾ സെറ്റ് ചെയ്യും. ഒരു 19ൻ്റെ ഒരു നെറ്റാണ് വരുന്നത്. 4 നെട്ടും ഒരു ബോക്സ് വെച്ച് ഒരു 15 റാഡും അതുപോലെ തന്നെ എൽ റാഡും കറക്റ്റ് രീതിയിൽ ടോർക്ക് അനുസരിച്ച് നമ്മൾ ടോർക്ക് റേഞ്ച് വെച്ച് കറക്റ്റ് രീതിയിൽ ഒന്ന് ടൈറ്റ് ചെയ്തെടുക്കും. അതിനുശേഷം വരുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ 2 വാൽവാണ്. ഒന്ന് ഇല്ലറ്റ് വാൽവും അതുപോലെ തന്നെ എക്സോസ്റ്റ് വാൽവും. അപ്പോൾ 2 വാൽവിനും കൂടി ഒരു ഹൈഡ്രോളിക് ടാപ്പറ്റ് ലിഫ്റ്ററുണ്ട്. ഇത് ഓയിൽ കയറി കറക്റ്റ് പ്രഷറിൽ വരുമ്പോൾ ഹൈഡ്രോളിക് ലിഫ്റ്റർ വാൽവിനെ കറക്റ്റ് രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യും. അപ്പോൾ ഇതാണ് ഗൈസ് ടാപ്പറ്റ് റോഡ് എന്ന് പറയുമ്പോൾ. ടാപ്പറ്റ് ലിഫ്റ്ററാണ്. ഹൈഡ്രോളിക് ലിഫ്റ്റർ എന്ന് പറയുമ്പോൾ ഓയിലിൻ്റെ പ്രഷർ അനുസരിച്ച് വാൽവിനെ ടൈറ്റ് ചെയ്ത് നിർത്തേണ്ട ഒരു ലിഫ്റ്ററാണ്. അപ്പോൾ ഇതിൻ്റെ വാൽവ് അഡ്ജസ്റ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഇതിന് വരുന്നതിൻ്റെ ക്യാം ഷാഫ്റ്റാണ്. ക്യാം ഷാഫ്റ്റിൽ ഒരു ഓയിൽ സീലുണ്ട്. അതുപോലെ തന്നെ ക്യാം ഷാഫ്റ്റിൽ കറക്റ്റ് നമ്മളിപ്പോൾ ഓയിലൊക്കെ ഒന്ന് അടിച്ചിട്ട് വേണം ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. ഓയിൽ സീൽ വരുന്നുണ്ട്. ഇതിനും ക്യാം ഷാഫ്റ്റിനും കറക്റ്റ് ടൈമിംഗ് ഉണ്ട്. ഈ ടൈമിങ്ങിനനുസരിച്ച് മാത്രമേ ഇത് ഫയർ ആവത്തുള്ളൂ. ഇനി വരുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഫ്ലൈ വീലാണ്. ഫ്ലൈ വീല് ജസ്റ്റ് ഒന്ന് പിടിപ്പിക്കും. ബോൾട്ട് ഒരു 5 ബോൾട്ട് വരുന്നുണ്ട്. അപ്പോൾ 5 ബോൾട്ടിൽ നമ്മളിപ്പോൾ ത്രെഡ് ലോക്കർ പേസ്റ്റ് വെച്ച് നല്ലതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കും. ഇതിൻ്റെ ടോർക്ക് അനുസരിച്ച് അടിപൊളിയായിട്ട് ഒന്ന് ടൈറ്റ് ചെയ്ത് ഇതിൻ്റെ ഗിയർ ബോക്സ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കും. ക്ലച്ചൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് ഗിയർ ബോക്സ് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കും. അപ്പോൾ 5 ബോൾട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ടൈമിങ് കറക്റ്റ് ചെയ്യണമെങ്കിൽ, ടൈമിംഗ് ബെൽറ്റ് കിട്ടണമെങ്കിൽ ഗിയർ ബോക്സും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം വെച്ചതിന് ശേഷം മാത്രമേ ഈ ടൈമിംഗ് ബെൽറ്റും ഇൻസ്റ്റാൾ ചെയ്ത് കഴിയത്തുള്ളൂ. ഇനി വരുന്നത് വെച്ചാൽ ക്യാം ഡോറാണ്. ക്യാം ഡോറിൽ കൂടി തന്നെയാണ് ഇതിൻ്റെ ഫ്യൂൽ പമ്പ് വരുന്നത്, ഹൈ പ്രഷർ പമ്പ് വരുന്നത്. പമ്പിൽ ഒരു എക്സെൻട്രിക് വെച്ച് ജസ്റ്റ് കറക്കാനായിട്ട് ക്യാമിലൊരു വെട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ക്യാം കറക്റ്റ് രീതിയിൽ നമ്മളിപ്പോൾ ടൈമിങ് മാർക്ക് ചെയ്ത് ക്യാം ഡോർ നമ്മളിപ്പോൾ സെറ്റ് ചെയ്യും. ക്യാം ഡോറിലൊരു 6 ബോൾട്ട് വരുന്നുണ്ട്. 12ൻ്റെ ബോൾട്ടാണ്. അപ്പോൾ 6 ബോൾട്ട് നമ്മളിപ്പോൾ കറക്റ്റ് രീതിയിൽ നമ്മളിപ്പോൾ ടൈറ്റ് ചെയ്ത് കൊടുക്കും. അപ്പോൾ പിസ്റ്റൺ TDCയിൽ നിന്ന് ശകലം ഒന്ന് താന്നിരിക്കും. താന്ന് വെച്ചാൽ മാത്രമേ നമുക്കിപ്പോൾ പിസ്റ്റൺ വാൽവ് വല്ലതും ഇടിക്കാത്ത രീതിയിൽ, വാൽവ് ഇപ്പോൾ ടൈറ്റ് ചെയ്യുന്നതിനനുസരിച്ച് വാൽവ് ജസ്റ്റ് ഇല്ലറ്റോ എക്സോസ്റ്റോ കറക്റ്റ് രീതിയിൽ ഒന്ന് താഴോട്ടോ പോകുന്നതിനനുസരിച്ച് നമ്മളിപ്പോൾ കറക്റ്റ് അത് ബോൾട്ട് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കും. ഇപ്പോൾ പിസ്റ്റൺ ടോപ്പ് TDCയിൽ വെച്ചതിന് ശേഷം നമ്മളിപ്പോൾ ക്യാം ഒന്ന് തിരിഞ്ഞാൽ ബോൾട്ട് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വാൽവ് ഇടിക്കാൻ സാധ്യത കൂടുതലായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് പിസ്റ്റൺ TDCയിൽ നിന്ന് ജസ്റ്റ് ഒന്ന് താഴോട്ടാക്കിയാൽ മാത്രമേ നമുക്കിപ്പോൾ ക്യാം ജസ്റ്റ് ഒന്ന് തിരിഞ്ഞാലും വേറെ വിഷയമൊന്നുമില്ല. പിന്നീട് രണ്ടാമത് ടൈമിംഗ് വയ്ക്കാം. ഇപ്പോൾ നമ്മളിപ്പോൾ ക്ലച്ച് നമ്മളിപ്പോൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഗിയർ ബോക്സ് കറക്റ്റ് സ്റ്റഡിയിൽ കറക്റ്റ് ഒരു 6-7 ചുറ്റു ബോൾട്ടുണ്ട് 14ൻ്റെ. അപ്പോൾ അതും കറക്റ്റ് ചെയ്ത് ബോൾട്ടെല്ലാം പിടിപ്പിച്ച് നമുക്കിപ്പോൾ ജസ്റ്റ് എഞ്ചിൻ സ്ട്രൈറ്റായിട്ട് വെച്ചതിന് ശേഷം മാത്രമേ നമുക്ക് ടൈമിംഗ് ഇൻസ്റ്റാൾ ചെയ്യാൻ കഴിയത്തുള്ളൂ. അപ്പോൾ ഗിയർ ബോക്സ് എടുത്ത് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ക്ലച്ച് ആയിട്ടുണ്ട്, ഫ്ലൈ വീൽ ആയിട്ടുണ്ട്, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ആയിട്ടുണ്ട്. ഇനിയാണ് ടൈമിംഗ് സെക്ഷൻ വരുന്നത്. ഇല്ലറ്റ് മാനിഫോൾഡ്, എക്സോസ്റ്റ് മാനിഫോൾഡൊക്കെ വരുന്നുണ്ട്, സൈലൻസറൊക്കെ വരുന്നുണ്ട്. സൈലൻസർ ഏറ്റവും ലാസ്റ്റ് നമ്മളിപ്പോൾ ഇൻസ്റ്റാൾ ചെയ്യത്തുള്ളൂ. എഞ്ചിനെടുത്ത് കയറ്റിയിട്ട് അപ്പോൾ ചുറ്റു ബോൾട്ട് നമുക്ക് കറക്റ്റ് രീതിയിൽ നമ്മളിപ്പോൾ ടൈറ്റ് ചെയ്യും ഇമ്പാക്ടർ കിണ്ണ് വെച്ചിട്ട്. അപ്പോൾ ഇനി നമുക്ക് വേണ്ട ഇതിൻ്റെ ടൈമിംഗ് സെക്ഷനാണ്. അപ്പോൾ ക്യാമിൽ ഒരു പുള്ളി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ടൈമിംഗ് എന്ന് പറയുമ്പോൾ പിസ്റ്റൺ TDCയിൽ നിൽക്കുമ്പോൾ ഇതിൻ്റെ കീ ഗാർഡ് കൊടുത്തിട്ടുണ്ട്. ബാക്കിലെ ക്യാമിൻ്റെ ടൈമിംഗ് എന്ന് പറയുമ്പോൾ ഈ കാണുന്ന പൊസിഷനിലാണ്. ഒരു ചെറിയ മാർക്ക് വരുന്ന ഭാഗം മേളിലോട്ടും വലിയ മാർക്ക് വരുന്ന ഫ്രണ്ടിലോട്ടും താഴോട്ടുമാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ക്യാമിൽ കറക്റ്റ്
ടൈമിംഗ് കറക്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പിസ്റ്റൺ TDCയിൽ വരുന്ന ഭാഗം നമ്മളിപ്പോൾ ക്രാങ്കിലൊരു ബോൾട്ട് വെച്ച് കറക്റ്റ് രീതിയിൽ നമ്മൾ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ക്യാമും ക്രാങ്കും കറക്റ്റ് ടൈമിംഗ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വാട്ടർ പമ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്, ടൈമിംഗ് കവർ അകത്തോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ പുതിയ ബെൽറ്റ് തന്നെ ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ട്. പുതിയ ബെൽറ്റ് കറക്റ്റ് രീതിയിൽ പോലെ തന്നെ പുതിയ ബെൽറ്റ് ടെൻഷനർ ബെയറിംഗ് ഉണ്ട്. പുതിയ ബെയറിംഗ് നമ്മളിപ്പോൾ പുതിയ ഇൻസ്റ്റാൾ ചെയ്യും. അപ്പോൾ ടൈമിംഗ് എന്ന് പറയുമ്പോൾ ഒരു പല്ലോ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിക്കഴിഞ്ഞാൽ സ്റ്റാർട്ടിങ് ഡിലേ വരും, സൗണ്ടിനൊക്കെ വ്യത്യാസങ്ങൾ വരും. അപ്പോൾ ടൈമിംഗ് കറക്റ്റ് രീതിയിൽ നമ്മളിപ്പോൾ സെറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ബെയറിംഗ് എന്ന് പറയുമ്പോൾ ഇതിൽ കറക്റ്റ് രീതിയിൽ മഹീന്ദ്ര കമ്പനി തന്നെ ബെയറിങ് ഒരു ലോക്ക് കൊടുത്തിട്ടുണ്ട്. ആ ലോക്ക് കറക്റ്റായിട്ട് ഒരു മാർക്ക് കൊടുത്തിട്ടുണ്ട്. ആ മാർക്കിനനുസരിച്ച് നമ്മളിപ്പോൾ ബെൽറ്റ് ടൈറ്റ് ചെയ്യും. ബെൽറ്റ് എന്ന് പറയുമ്പോൾ ടൈറ്റ് ചെയ്തതിന് ശേഷം ഒരു 90 ഡിഗ്രി മുകളിലോട്ടും താഴോട്ടും ഒരു പ്ലേ വേണം, ഫുള്ളായിട്ട് ടൈറ്റ് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഒരു അലങ്കി വെച്ചിട്ടാണ് ഈ ഒരു നമ്മളിപ്പോൾ ബെൽറ്റ് ടെൻഷനർ ടൈറ്റ് ചെയ്യുന്നത്. അലങ്കിയിലൊരു മാർക്ക് കറക്റ്റ് ചെയ്യണം. ഇപ്പോൾ കൈവച്ചിരിക്കുന്ന ആ ഒരു ഭാഗത്ത് മാർക്ക് കറക്റ്റ് ആയാൽ മാത്രമേ ഇതിൻ്റെ ബെൽറ്റ് ടൈറ്റ് ചെയ്യുന്ന ആ ഒരു കറക്റ്റ് രീതിയിൽ കമ്പനി കൊടുത്തിരിക്കുന്നത് പോലെ നമ്മളിപ്പോൾ ടൈറ്റ് ചെയ്തെടുക്കും. ഒരു 14 നെറ്റാണ് വരുന്നത്. ഇപ്പോൾ നമ്മൾ മാർക്കിനനുസരിച്ച് ബെൽറ്റ് ടൈറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്, ടെൻഷനറിലെ മാർക്ക്. അപ്പോൾ 90 ഡിഗ്രി നമ്മളിപ്പോൾ ബെൽറ്റ് ലൂസ് ടൈറ്റോ ഒന്ന് നോക്കണം. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമ്മളിപ്പോൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ടൈമിംഗ് കവർ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫൗണ്ടേഷൻ, ഓൾട്ടർനേറ്റർ, സ്റ്റാർട്ടർ, ഓയിൽ ഫിൽറ്റർ, ഓയിൽ പമ്പ്, എൻജിൻ പുള്ളി നമ്മളിപ്പോൾ ബോൾട്ടൊക്കെ ടൈറ്റ് ചെയ്തു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ. ബാക്കിയുള്ള കാര്യങ്ങൾ സ്റ്റെയിനർ വരുന്നുണ്ട്, EGR വാൽവ് വരുന്നുണ്ട്, ഓൾട്ടർനേറ്റർ, പിന്നെ ഗിയർ ബോക്സ്, ഇഞ്ചക്ടറൊക്കെ നമ്മളിപ്പോൾ സെറ്റ് ചെയ്തു. അതുപോലെ തന്നെ ഫ്യൂൽ പമ്പ്, റെയില്, പിന്നെ PCV വാൽവ്, സൈലൻസർ ഏറ്റവും ലാസ്റ്റാണ്. ഇല്ലറ്റ് മാനിഫോൾഡും അതുപോലെ തന്നെ EGR വാൽവും കറക്റ്റ് രീതിയിൽ നമ്മളിപ്പോൾ സെറ്റ് ചെയ്തു. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ എൻജിൻ വണ്ടിയിലോട്ട് ഇൻസ്റ്റാൾ ചെയ്യണം. അതുപോലെ തന്നെ ക്രാങ്ക് സെൻസർ, ഓയിൽ സ്വിച്ച്, പിന്നെ സ്പീഡ് സെൻസർ നമ്മളിപ്പോൾ ഗിയർ ബോക്സിൽ കൂടെ തന്നെ വരുന്നുണ്ട്. അപ്പോൾ മാറ്റിയ പഴയ സാധനങ്ങളാണ് വരുന്നത്. ഈ ക്രാങ്കൊക്കെ മൊത്തം പോയിട്ടുണ്ട്. പിസ്റ്റൺ പൊട്ടി, കണക്റ്റിംഗ് റോഡ് പൊട്ടി, ഓയിൽ പമ്പ്, എൻജിൻ കവറ്, സ്ലീവ്, ഗ്യാസ്കറ്റ്, പിന്നെ അതിൻ്റെ റിങ്ങും കാര്യങ്ങളും, ടൈമിംഗ് ബെൽറ്റ്, ടെൻഷനർ, ബോൾട്ടൊക്കെ. പിസ്റ്റൻ്റെ അവസ്ഥയൊക്കെ കണ്ടല്ലോ ഗൈസ്. ഈ ഒരു രീതിക്കാണ് പൊട്ടി പഴയ എൻജിൻ കൊണ്ടുവന്നത് വണ്ടിയായിട്ട്. അപ്പോൾ എൻജിൻ കയറ്റാനായിട്ട് നമ്മളിപ്പോൾ നല്ലതുപോലെ മുകളിലോട്ട് വണ്ടി ഒന്ന് പൊക്കി 2 സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് താഴ്ന്ന് എൻജിൻ ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് ഓയിലൊക്കെ ഒഴിച്ച് കൂളൻ്റൊക്കെ ഒഴിച്ച് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഓക്കെ ആയിട്ടുണ്ട്. സൈലൻസറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓയിൽ എന്ന് പറയുമ്പോൾ 2.5 2 ലിറ്റർ വരും. പിന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് സെൽഫ് അടിക്കുമ്പോൾ നമ്മൾ ഇഞ്ചക്ടറിൽ നെട്ടൊന്ന് ലൂസ് ചെയ്തിട്ട് ഡീസൽ വന്നതിന് ശേഷം നമ്മളിപ്പോൾ ഇഞ്ചക്ടർ അടച്ചിട്ട് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഓയിൽ ലെവൽ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ആയിട്ടുണ്ട്. കൂളൻ്റ് കറക്റ്റ് രീതിയിൽ കൂളൻ്റ് തന്നെ നമ്മളിപ്പോൾ ഒഴിച്ചെടുത്തിട്ടുണ്ട്. പച്ച കളർ കൂളൻ്റാണ്. അപ്പോൾ ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്തൊരു 100 കിലോമീറ്ററോളം ഒന്ന് ഓടിച്ച് നോക്കണം. യാതൊരുവിധ സൗണ്ടോ കാര്യങ്ങളോ ഉണ്ടോ ഒന്ന് ചെക്ക് ചെയ്യണം. എഞ്ചിൻ്റെ അടിഭാഗത്തൊക്കെ ഓയിലേക്ക് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടോ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യണം. ഇനി നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം എങ്ങനെയാണെന്ന്. ഗിയറിൻ്റെ കേബിളും ക്ലച്ചിൻ്റെ കേബിളും എല്ലാം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. വയറിംഗ് കിറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബാറ്ററിയൊക്കെ ഇൻസ്റ്റാൾ ചെയ്ത് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ നമ്മൾ ന്യൂട്രലാക്കി ഇഗ്നിഷൻ ഓൺ ചെയ്ത് ഏകദേശം 1,00,000 കിലോമീറ്റർ ഓടിയ ഒരു വാഹനമാണ്. അപ്പോൾ നമ്മളിപ്പോൾ വണ്ടി ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സ്റ്റാർട്ട് ചെയ്ത് ഒരു 4-5 സെക്കൻഡ് കഴിഞ്ഞ് 10 സെക്കൻഡ് കഴിഞ്ഞ ശേഷം മാത്രമേ നമുക്ക് റൈസ് ചെയ്യാൻ കഴിയത്തുള്ളൂ. റൈസ് ചെയ്യാവൂ. ഇപ്പോൾ നമ്മൾ വീഡിയോയ്ക്ക് സ്പീഡ് കൂട്ടിയതുകൊണ്ടാണ് പെട്ടെന്ന് റൈസ് ചെയ്യുന്നത്. അപ്പോൾ വണ്ടിയൊക്കെ നല്ല സ്മൂത്ത് ആയിട്ടുണ്ട്. വണ്ടി നല്ല സൈലൻറ്റ് സൗണ്ട് ആയിട്ടുണ്ട്. വണ്ടി നമുക്കൊന്ന് ഓടിച്ച് നോക്കണം എങ്ങനെയാണെന്ന്. ഒരു 100 കിലോമീറ്റർ ഓടിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ കസ്റ്റമറിനോട് വണ്ടി കൊടുക്കത്തുള്ളൂ. വണ്ടി നല്ല സ്മൂത്ത് ആയിട്ടുണ്ടോ എല്ലാം നമ്മളിപ്പോൾ ചെക്ക് ചെയ്യും. ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നല്ല സ്മൂത്ത് ആയിട്ടുണ്ട്. പുകയും കാര്യങ്ങളൊന്നുമില്ല. നല്ല സ്മൂത്ത് ആയിട്ടുണ്ട്. വൈബ്രേഷൻ ഒന്നുമില്ല. സൗണ്ടൊക്കെ നല്ല സൈലൻ്റ് ആണ്. ഓയിൽ ലീക്കൊന്നുമില്ല. എല്ലാം നല്ല പെർഫെക്റ്റ് ആണ്. അപ്പോൾ ഇങ്ങനെയാണ് മഹീന്ദ്ര ജീത്തോടെ എൻജിൻ സെറ്റ് ചെയ്യേണ്ടത്. ടൈമിങ് കറക്റ്റ് ആയിരിക്കണം.
ഗൈസ് അങ്ങനെ വർക്കെല്ലാം ഏകദേശം എല്ലാം കംപ്ലീറ്റ് ആയി. നമ്മൾ ഓടിച്ചു നോക്കിയെന്ന് വെച്ചപ്പോൾ ഏകദേശം ഒരു 100 കിലോമീറ്ററോളം നമ്മൾ ഓടിച്ചു നോക്കി. യാതൊരുവിധ കംപ്ലൈൻറ്റും ഇല്ല. വണ്ടി നല്ല സ്മൂത്ത് ആയിട്ടുണ്ട്. ആദ്യം നമ്മൾ വണ്ടി കമ്പനിയിൽ നിന്ന് ഇറക്കി വരുന്ന പുതിയ വണ്ടിയിൽ അതുപോലത്തെ പുള്ളിങ്ങും കാര്യങ്ങളെല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇതിൻ്റെ ഓയിൽ ചേഞ്ച് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു 2000 കിലോമീറ്ററിൽ ആദ്യം നമ്മൾ ഓയിൽ ചേഞ്ച് ചെയ്യണം. അതിനുശേഷം നമ്മൾ കറക്റ്റ് രീതിയിൽ നേരത്തെ ഓയിൽ ചേഞ്ച് ചെയ്യുന്ന പോലെ 5000-7000 ഓയിൽ ചേഞ്ച് ചെയ്യാൻ മതി. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഫുൾ എഞ്ചിൻ പണി ചെയ്തുകൊണ്ട് 2000 കിലോമീറ്ററിനകത്തിൻ്റെ കസ്റ്റമറോട് നമ്മൾ പറഞ്ഞ് തന്നെ കൊടുക്കും ഓയിൽ ചേഞ്ച് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഓയിൽ ലെവലൊക്കെ നമ്മൾ ഒഴിച്ച് ഇപ്പോൾ രണ്ടാമത് നമ്മളിപ്പോൾ ചെക്ക് ചെയ്തപ്പോൾ കറക്റ്റ് ലെവലാണ്. അതുപോലെ തന്നെ കൂളൻറ്റും കറക്റ്റ് ലെവലാണ്. ലീക്കും കാര്യങ്ങളൊന്നുമില്ല. വണ്ടി നല്ല സ്മൂത്തും അതുപോലെ തന്നെ സൗണ്ടും നല്ല സൈലൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ മഹീന്ദ്ര ജീത്തോടെ എഞ്ചിൻ സെറ്റിങ്. അപ്പോൾ നമ്മൾ 100 കിലോമീറ്റർ ഓടിച്ചാലും വണ്ടി നല്ല സീറ്റിംഗ് ആയിട്ടുണ്ട്. എഞ്ചിൻ നല്ല പവറിൽ നല്ല ടോപ്പ് ഗിയറിൽ നല്ലതുപോലെ ഒരു 40-50 കിലോമീറ്റർ പെർ സ്പീഡിലാണ് നമ്മളിപ്പോൾ ഓടിച്ച് നോക്കിയത്. അപ്പോൾ അതുപോലെ തന്നെ കയറ്റമൊക്കെ കയറി നല്ല സ്മൂത്ത് ആയിട്ടുണ്ട് വണ്ടി. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെയാണ് മഹീന്ദ്ര ജീത്തോടെ എഞ്ചിൻ സെറ്റ് ചെയ്യുന്നത്. വണ്ടി നമ്മളിപ്പോൾ ലൈത്തിലൊക്കെ കൊടുത്ത് കുറച്ച് നാൾ ഡിലേ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വണ്ടി പാഴ്സൊക്കെ ഓർഡർ ചെയ്യാൻ വേണ്ടി എല്ലാം നമ്മൾ ജിനിയൻ പാഴ്സാണ്. മഹീന്ദ്രയുടെ ഒറിജിനൽ പാഴ്സ് തന്നെ നമ്മളിപ്പോൾ വാങ്ങി യൂസ് ചെയ്തു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് വരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ ഇടാൻ മറന്നു പോകരുത്. കമൻറ്റ് ബോക്സിൽ നിങ്ങൾ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും സംശയങ്ങൾ ചോദിക്കാൻ മടിക്കരുത്. ചോദിക്കണം. എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാൻ മറുപടി പറയുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് വരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും കൂടി ചെയ്യണം. അതുപോലെ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ ഇതുപോലുള്ള വീഡിയോ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ട് ഷാജാൻ വാക്കുകൾ വെച്ച് നിർത്തുന്നു. ഓക്കെ, ബൈ, സി യു.